ബഹുമാനപ്പെട്ട വിൽസൺ അച്ഛൻ, ആർദ്ര ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ജനറൽ സെക്രട്ടറി ഡോക്ടർ ഐസക് പാമ്പാടി സാറ്, എൻ്റെ ട്രഷറർ ബഹുമാന്യനായ മുൻ എം പി തോമസ് കുട്ട ശ്രീ തോമസ് കുതിരവട്ടം അവറുകൾ, കണ്ണം വലിയപള്ളി ഇടവകയുടെ ട്രസ്റ്റി ശ്രീ എം വി എബ്രഹാം, അതുപോലെ പഞ്ചായത്ത് മെമ്പർ ശ്രീ ജോസ് ചെറി, ആർദ്ര സൊസൈറ്റിയുടെ ഒരു ഭാരവാഹി എന്ന് മാത്രമല്ല അതിൻ്റെ ഒരു സജീവ പ്രവർത്തകനും, അതിൻ്റെ എല്ലാ കാര്യങ്ങൾക്കും പ്രത്യേകിച്ച് ഒരു പ്രദേശത്ത് വേണ്ടതായിരിക്കുന്ന ഒരു എന്തൊക്കെ ചെയ്യണമെന്ന് എപ്പോഴും ആലോചിക്കുകയും അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്ന ശ്രീ മോനി കല്ലാംപള്ളി, ഇതിൻ്റെ നിർമ്മാണ കൺവീനറായിട്ട് പ്രവർത്തിച്ച ശ്രീ ബാബു കല്ലാംപറമ്പിൽ, അതുപോലെ ഇടവകയുടെ മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ ശ്രീ റെന്നി, കടന്നു വന്നിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരും, ഇതിൻ്റെ പണി ആരംഭിച്ച സമയത്ത് ഇവിടെ വന്നപ്പോൾ കണ്ട ഒരു ഭവനത്തിൻ്റെ കെട്ടും മട്ടുമല്ല ഇപ്പോൾ കാണുന്നത്. ഇനി വന്ന് മേരിയമ്മയെ കണ്ട് ആദ്യം ചോദിച്ചതും സന്തോഷമായോ എന്ന് ചോദിച്ചപ്പോൾ നിറഞ്ഞ മനസ്സോടെ നിറഞ്ഞ കണ്ണോടെ ഒത്തിരി സന്തോഷമെന്ന് ഒരു വാക്ക് പറഞ്ഞപ്പോഴും അതിലേറെ എൻ്റെ മനസ്സിലും ഒത്തിരി ചാരിതാർത്ഥ്യമുണ്ട്. എങ്ങനെ കടന്ന ഒരു വീടാണ് ഈ ഒരു രൂപത്തിലേക്ക് എത്തിച്ചേർന്നത്? മനോഹരമായി ഉള്ള ഒരു സ്ഥലത്ത് വളരെ ഭംഗിയായിട്ടൊരു മനോഹരമായ ഒരു ഭവനം ഈ പ്രിയപ്പെട്ട മേരിയമ്മയ്ക്ക് ലഭിപ്പാൻ തക്ക വണ്ണം ഇടയായിത്തീർന്നു. ഉത്തമമായ ബോധ്യത്തോടെയും വിശ്വാസത്തോടെയും കൂടിയാണ് നിൽക്കുന്നത്. ഇത് പരിശുദ്ധ പരുമല തിരുമേനിയുടെ ഒരു വലിയ മധ്യസ്ഥത ഈ പ്രിയപ്പെട്ട അമ്മയ്ക്കുണ്ട് എന്നുള്ളത് കൊണ്ട് മാത്രമാണ്. കാരണം ആ പരുമല കബറിങ്കല് കത്തിക്കുന്ന ഓരോ തിരികളും, പ്രത്യേകിച്ച് മേരിയമ്മയുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചത് കത്തിക്കുന്ന ഓരോ തിരികളും അവിടെ എരിഞ്ഞ് ആ അതിൻ്റെ തിരുനാളം ഇങ്ങനെ പ്രകാശിച്ച് അത് ഒരു വെളിച്ചമായിട്ട് അവിടെ ഇങ്ങനെ രൂപാന്തരപ്പെടുമ്പോൾ അത് ഉരുകി ഉരുകി ആ മെഴുക് ഇങ്ങനെ തീർന്ന് പോകുമ്പോഴും മേരിയമ്മയുടെ ഹൃദയവും അതുപോലെ അവിടെ കത്തുന്നുണ്ടായിരിക്കും, ഒരു വെളിച്ചമായിട്ടത് മാറുന്നുണ്ടാകും. ഒരുപക്ഷെങ്കിൽ ജീവിതത്തിൻ്റെ ജീവിത സംധാരണത്തിനായിട്ടായിരിക്കാം ആ തിരികൾ അവിടെ വിൽക്കുന്നത്. പക്ഷെങ്കിൽ തൻ്റെ കൈകളിലൂടെ ആ ഒരു ഭക്തൻ്റെ കൈകളിൽ എത്തുന്ന തിരികൾക്ക് ഒരു വലിയ ഒരു വെളിച്ചമുണ്ട്. അത് മേരിയമ്മയ്ക്ക് അതൊരു വലിയ ബലമായിട്ട് തീർന്നിട്ടുണ്ട്. പരിശുദ്ധ പരുമല തിരുമേനിയുടെ പ്രാർത്ഥന മധ്യസ്ഥത മേരിയമ്മയ്ക്കെന്നും കോട്ടയും കാവലും ആയിരിക്കട്ടെ. ഈ ഭവനം ഇവിടെ പണിയുവാനും മേരിയമ്മയ്ക്കിത് സന്തൻ്റെ ശിഷ്ടകാലം ഒത്തിരി സന്തോഷത്തോടെ, അതിലേറെ ഈ സങ്കീർത്തന വാക്യങ്ങളിലൂടെ പറഞ്ഞാൽ, കാലത്തും വൈകുന്നേരത്തും തന്നെ സങ്കടം ബോധിപ്പിച്ച് ഒന്ന് കരയുവാൻ, ഒന്ന് പ്രാർത്ഥിക്കുവാൻ ഈ ഭവനം ഈ പ്രിയ അമ്മയ്ക്ക് ഒരുക്കപ്പെട്ട് ലഭിക്കുമ്പോൾ അതിൻ്റെ പിൻപിൽ ഒരു വലിയ പ്രേരക ശക്തിയായി നിന്നിട്ടുള്ള ആർദ്ര ചാരിറ്റബിൾ സൊസൈറ്റിയെ ഒരിക്കലും മറക്കുവാൻ സാധ്യമല്ല. പരിശുദ്ധ സഭയിൽ കുറേ ഏറെ വർഷങ്ങളായി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണല്ലോ ഈ ആർദ്ര ചാരിറ്റബിൾ സൊസൈറ്റി. പക്ഷെങ്കിൽ ഈ അടുത്ത കാലത്ത് ആണ് ഈ സൊസൈറ്റിയുടെ പ്രവർത്തനങ്ങൾ ഒരു കുറേ ഏറെ കൈവഴികളായി അത് വിപുലീകരിക്കപ്പെട്ട് വന്നിട്ടുള്ളത്. ഒരു മെയിൻ സ്ട്രീമിൽ നിന്ന് പല കൈവഴികളിലേക്ക് ഇതിപ്പോൾ ഇങ്ങനെ നീങ്ങിക്കൊണ്ടേ ഇരിക്കുകയാണ്. ആ കൈവഴികളുടെ ഒരു ഭാഗമാണ് ഈ ഭവന നിർമ്മാണ പദ്ധതി എന്ന് പറയുന്നത്. അതുപോലെയാണ് അന്നദാന പദ്ധതികളുണ്ട്, മറ്റ് ചികിത്സാ സഹായങ്ങൾ നൽകുന്ന പദ്ധതികളുണ്ട്, ഇങ്ങനെ പലതരത്തിലുള്ള കൈവഴികളുണ്ട് ഈ സൊസൈറ്റിക്ക്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ട് ബഹുമാനപ്പെട്ട ഐസക് പാമ്പാടി സാറും ബഹുമാനപ്പെട്ട വിൽസൺ അച്ഛനും പ്രിയപ്പെട്ട നമ്മുടെ മോനി കല്ലാംപറമ്പിൽ ഇങ്ങനെ തുടങ്ങി ഓരോരുത്തരെയും ദൈവം ഇങ്ങനെ ഉപയോഗിച്ചു കൊണ്ടിരിക്കുകയാണ്. പക്ഷേ അതിൻ്റെ പിൻപിൽ ഇവർക്കൊത്തിരി അധ്വാനങ്ങളുണ്ടെന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. ഐക്കൺ ചാരിറ്റി എന്ന് പറയുന്ന ആ ഒരു കൂട്ടായ്മ അത് വേറൊരു തരത്തിലൂടെ പ്രവർത്തിക്കുന്ന ഒന്നാണ്. ഇപ്പോൾ തന്നെ നിറണം വലിയപള്ളി ഇടവകയുടെ ഒരു ഭവനം
ഐക്കൺ ചാരിറ്റിയുടെ സഹായത്തോടുകൂടി ഇപ്പോൾ നിർമ്മാണം ആരംഭിച്ചു കഴിഞ്ഞു. കല്ലിട്ടു അതിൻ്റെ പ്രവർത്തനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. ഈ വെള്ളപ്പൊക്കത്തിൽ നശിച്ചു പോയ ഒരു ഭവനമാണ്. മറ്റൊരു ഭവനത്തിന് ഐക്കൺ ചാരിറ്റിയിൽ നിന്നുള്ള ഒരു സഹായം താമസിക്കാതെ ലഭിക്കും എന്ന് എനിക്ക് ഒരു ഉറപ്പ് ലഭിച്ചിട്ടുണ്ട്. അതും ഈ നിരണം വലിയ പള്ളിയുടെ ഇടവകയിൽപ്പെട്ടതും അതുപോലെ തന്നെ വെള്ളപ്പൊക്കത്തിൽ നഷ്ടപ്പെട്ടു പോയതുമായ ഒരു ഭവനത്തിനാണ്. അപ്പോൾ ഇങ്ങനെ പലതരത്തിൽ ഈ ഐക്കൺ ചാരിറ്റിയുടെ സഹായത്തോടുകൂടി ഈ ആർദ്ര അത് ഏറ്റെടുത്ത് ഇത് ഇത്രയും മനോഹരമാക്കി ഈ ഒരു വലിയ നല്ലൊരു രൂപാന്തരത്തിലേക്ക് ഇത് കൊണ്ടുവരുവാൻ തക്കെ വണ്ണം ഇടയായതിൽ ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അതോടൊപ്പം ഇതിൻ്റെ പിൻപിൽ പ്രവർത്തിച്ച കരങ്ങളെ ദൈവം കൂടുതൽ അനുഗ്രഹിക്കട്ടെ. അവർക്ക് എല്ലാ നന്മകളും ഭാവുകങ്ങളുമൊക്കെ ഈ സമയത്ത് നേരുകയും ചെയ്തു കൊള്ളുന്നു. ദൈവത്തിൻ്റെ കൃപയിൽ ഒന്നുകൊണ്ട് മാത്രമേ നമ്മുടെയൊക്കെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധ്യമാവുകയുള്ളൂ. ഈ പ്രിയപ്പെട്ട മേരിയമ്മ തൻ്റെ ശിഷ്ടകാലം ഇവിടെ പ്രാർത്ഥനയോടെ തൻ്റെ ജീവിതത്തിൻ്റെ ഓരോ ഘട്ടങ്ങളിലും ആ പ്രാർത്ഥനയുടെ തലത്തിൽ മുമ്പോട്ട് പോകുവാനും ഈ ഭവനം ഒരുക്കപ്പെട്ട് അതിൽ സഹായമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഏറെ സന്തോഷം ബഹുമാനപ്പെട്ട വിൽസനച്ചനിവിടെ സൂചിപ്പിച്ചതുപോലെ തൻ്റെ കാലശേഷം ഈ ഭവനം അഗതിയായിട്ടുള്ള ആരോരുമില്ലാത്ത ഒരു വ്യക്തിക്ക് ഇത് കൊടുക്കുവാനുള്ള കാട്ടിയ മനസ്സ് അതിനെ എത്ര എങ്ങനെയാണ് അതിനെ കാണേണ്ടതെന്നുള്ളത് എനിക്ക് അറിയില്ല. നമ്മളൊക്കെ സ്വാർത്ഥതയുടെ ഒരു ലോകത്താണ് ജീവിക്കുന്നത്. എല്ലാ മനുഷ്യനിലും ഈ സ്വാർത്ഥതയുണ്ട്. ഒരു മനുഷ്യനും തൻ്റെ ഭവനം ഇപ്രകാരം മറ്റ് തലമുറകളില്ല എങ്കിലും എപ്പോഴും ആഗ്രഹിക്കുക എൻ്റെ ഏറ്റവും അടുത്ത ഒരു ബന്ധുവിന് ഇത് കൊടുക്കണം, കൈമാറണം എന്നായിരിക്കും. പക്ഷേങ്കിൽ അതിനേക്കാൾ അപ്പുറമായിട്ട് ഇത് സാമൂഹിക പ്രതിബദ്ധത എന്ന് പറയുന്നത് ഈ മേരിയമ്മയുടെ മനസ്സിലേക്ക് ചെല്ലുകയും അത് ഇനിയും മറ്റാർക്കെങ്കിലും ഇത് ഉപകരിക്കട്ടെ എന്നുള്ള ചിന്തയിലേക്ക് അത് കൈമാറുവാനുള്ള മനസ്സ് കാട്ടുകയും ചെയ്യുമ്പോൾ അതൊരു വലിയ കൃപയായിട്ട് കാണുന്നു. ദൈവത്തിൻ്റെ മന്ദിരം എന്നുള്ള നിലയിൽ തന്നെ ഞാൻ ഈ പ്രിയ അമ്മയെ കാണുകയും ചെയ്യുന്നു. ഇതിനുവേണ്ടി അധ്വാനിച്ചിട്ടുള്ള എല്ലാ പ്രിയപ്പെട്ടവരെയും പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു. ഇതിനെ കൺവീനറായിട്ട് പ്രവർത്തിച്ച ബാബു കല്ലാമ്പറമ്പിൽ അതിനെ ചുക്കാൻ പിടിച്ചിട്ടുള്ള പ്രിയ അദ്ദേഹത്തിൻ്റെ സഹോദരൻ ശ്രീ മോനി കല്ലാമ്പറമ്പിൽ, അതിൻ്റെയും പിമ്പിൽ വളരെയധികമായി പ്രവർത്തിച്ച ശ്രീ ഐസക് പമ്പാടി സാറ്, അതുപോലെ ആർദ്ര സൊസൈറ്റിയുടെ ട്രഷറർ ബഹുമാനപ്പെട്ട വിൽസൺ അച്ഛൻ, ഇങ്ങനെയുള്ള എല്ലാവരെയും വളരെ സന്തോഷത്തോടുകൂടി ദൈവ നിരണം വലിയപള്ളി ഇടവകയുടെ എല്ലാ ഭാവുകങ്ങളും ആശംസകളും നന്ദിയും ഒക്കെ ഈ സമയത്ത് പ്രത്യേകമായിട്ട് അർപ്പിക്കുന്നു. പ്രിയപ്പെട്ട മേരി അമ്മയ്ക്ക് എല്ലാ നന്മകളും നേരുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.